ഹലോ മിസ്റ്റർ പെരേര, രാവിലെ തന്നെ എന്താണ് പരിപാടി? ഇപ്പൊ തന്നെ ചായ മേത്ത് വീണേനെ. വീണില്ലല്ലോ ഇനി. വീണ കാണായിരുന്നു. എന്ത് ചായ എന്റെ മേത്ത് വീണതോ? അതെ പോയി. എന്താ? കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഫുള്ള് വെജിറ്റേറിയൻ ആണ് കഴിക്കുന്നത്. അത് നല്ലതാ, രാവിലെ വയറ്റിന്ന് പോയിക്കോളും. അതല്ലേലും പോയിക്കോളും, ഇവിടെ അതല്ല വിഷയം. ഇവിടെ പിന്നെ എന്താ വിഷയം? അങ്ങാടി പോയിട്ട് വല്ല ചിക്കനോ മീനോ വാങ്ങിക്കൂടെ? അല്ലെങ്കിൽ ഇങ്ങനെ പോയി എൻ്റെ പേര് വല്ല മാൻപേടാന്ന് എന്തെങ്കിലും ആക്കി മാറ്റേണ്ടി വരും. പപ്പ പോയി കുറച്ച് മീൻ വാങ്ങിട്ട് വാ. എന്തേ? ഈ ട്രിപ്പിൾ ലോക്ക്ഡൌണിൽ ഞാൻ അങ്ങാടി പോയിട്ട് മീൻ വാങ്ങിട്ട് വരുന്നല്ലേ? എന്നുവെച്ച് പട്ടണി ഇരിക്കാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങാടി പോയത് ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് വരാം, എന്തെങ്കിലും വേണമെങ്കിൽ വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓർമ്മയുണ്ട്, പച്ചക്കറി വാങ്ങിക്കാൻ പോയതല്ലേ? ശരി, എന്നിട്ട് ഞാൻ തിരിച്ചു വന്ന് ഓർക്കുന്നുണ്ടോ? തിരിച്ചു വന്നത് കൂളായിട്ട് നടന്നു പോയ ഞാൻ പോലീസിന്റെ അടിയും കൊണ്ട് ചൈന വിട്ട റോക്കറ്റ് പോലെ തിരിച്ചു വന്നത്. അയ്യോ, ഓർമ്മയുണ്ട്. എന്തൊരോട്ടായിരുന്നു. ഇപ്പൊ ആലോചിക്കുമ്പോ എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. അപ്പൊ അതൊന്നും അറിയാഞ്ഞിട്ടല്ല രണ്ടാൾക്കും അല്ലേ? അവശ്യ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നല്ലേ മുഖ്യം പറഞ്ഞേക്കുന്നേ. മീനാണോ അവശ്യ സാധനം എന്ന് പോലീസ് ചോദിച്ചാലോ? എന്റെ അവശ്യ സാധനം മീനാണെന്ന് അവരോട് പറ. ശരിയാ, അത് പറഞ്ഞാ മതി പപ്പ. എന്തായാലും ഞാൻ പോയി നോക്കാം, കിട്ടിയാ കിട്ടി. എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. അത് ശരിയാ, ഒന്നെങ്കിൽ മീനല്ലേ അടി, എന്തെങ്കിലും ഒന്ന് ഉറപ്പാ. ദേവോ, എന്റെ പേഴ്സൊന്നും എടുത്തേ. എന്താ അപ്പ പറഞ്ഞേ? കേട്ടില്ല. എന്റെ പേഴ്സൊന്നും എടുത്തേ, ഞാൻ അങ്ങാടി വരെ പോയിട്ട് വരാം. ഇവർക്ക് മീനില്ലാതെ ചോറ് ഇറങ്ങത്തില്ല. മീൻ വാങ്ങാൻ പോവാണോ? എന്നാ ഇന്നത്തെ മീൻകറി എന്റെ വക. അത് വേണോ? വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങക്ക് KFCയും പിസയും ആരുണ്ടാക്കി തന്നത്? അത് ദേവ ചേച്ചിയാണ്. അത് ടേസ്റ്റ് ഇല്ലായിരുന്നോ? അത് അടിപൊളിയായിരുന്നു. എന്നാ ഇതും എനിക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ അറിയാം. അടിപൊളി ആയാ മതി. പോയിട്ട് ആ പേഴ്സ് എടുത്തോണ്ട് വാ. ആ മാസ്ക് ഇങ്ങോട്ട് എടുത്തേ. ആ സ്കൂട്ടിയുടെ താക്കോലും കൊണ്ട് എടുത്തോ. വേണ്ട, നടന്നു പോവാം, ഒരു വ്യായാമാവല്ലോ. പോലീസുകാർക്കൊരു വ്യായാമം നോക്കണേ. അമ്മേനോട് പറഞ്ഞേക്കെ ഞാൻ പോയിന്നേ. ഓക്കെ. അമ്മ തുണി അലക്കാണ് തോന്നുന്നു. വരുമ്പോ പറഞ്ഞേക്കെ. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ പിന്നെ ഒന്നും ആലോചിക്കണ്ട, എന്നാ മനസ്സിൽ ധ്യാനിച്ച് അന്നത്തെ പോലെ ഓടി തള്ളിക്കണം. എന്നാ തടി കേടാതെ രക്ഷപ്പെടാം കേട്ടോ. പപ്പയായിരിക്കും. പരിക്കുകളൊന്നും കൂടാതെ അങ്ങനെ ഞാൻ തിരിച്ചെത്തിയിരിക്കുന്നു. ഇതെന്താ ചെറിയ കവറ്? ഇതന്നെ കിട്ടിയത് ഭാഗ്യം. ഞാൻ ചെന്നപ്പോഴേക്കും മീൻ തീർന്നായിരുന്നു. പിന്നെ ഇതെങ്ങനെ കിട്ടി? ഞാൻ ചെന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഒരു 1/2 കിലോ മീൻ വാങ്ങി പോകുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കൈകാലം പിടിച്ച് അതിൽ നിന്ന് കുറച്ച് അടിച്ചെടുത്താ. വന്നോ? മീൻ കിട്ടിയോ? കുറച്ച്. അപ്പൊ ഇനി വേറെ കറിയൊന്നും വെക്കണ്ടല്ലോ? അത് ശരി, അപ്പൊ ഇതുവരെ ഒന്നും വെച്ചില്ലേ? ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോഴാ ദേവ് പറഞ്ഞ പപ്പ മീൻ വാങ്ങാൻ പോയിട്ടുണ്ടെന്ന്. അപ്പൊ പിന്നെ ഞാൻ ആ പദ്ധതി അങ്ങ് ഉപേക്ഷിച്ചു. അതെന്തായാലും വളരെ നന്നായി. ഞാൻ മീൻകറി വെക്കാനുള്ള പരിപാടി നോക്കട്ടെ. പിന്നെ മീൻകറി അടിപൊളി ആയിക്കോട്ടെ കേട്ടോ. വേറെ കറിയൊന്നും ഇല്ലാത്തതാ, ഇത് മാത്രം കൂട്ടി വേണം ചോറുണ്ണാൻ. ശരി. ആ സാനിറ്റൈസർ അടിച്ചോട്ടോ കയ്യില്? വേണ്ട, ഞാൻ എന്തായാലും കുളിക്കാൻ പോവാം, കുളിച്ചിട്ട് വരാം. ടേസ്റ്റ് ചെയ്ത് നോക്ക്. റെഡി ആയോ ഇത്ര പെട്ടെന്ന്? നോക്കട്ടെ. കൊള്ളാം, നന്നായിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്. ആണോ? ഇനി എത്ര എണ്ണം? കുറച്ചിട്ടാ മതിയോ? 1 സ്പൂൺ ഇട്ടോ.
ചെറിയ സ്പൂണോ വലിയ സ്പൂണോ? നീയേ ഉപ്പ് പാത്രത്തിലുള്ള സ്പൂണിനെ ഒരു സ്പൂൺ ഇട്ടാൽ മതി, കറക്റ്റ് ആയിക്കോളും. ആ ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പോയി കുളിച്ചോട്ടോ. മതിയോ മോളെ, നമുക്കും കുളിക്കാൻ പോയിട്ട്. അതെ, ഞാനും കുളിക്കണോ? ഓ വേണ്ടെന്നേ. അല്ലെങ്കിൽ ഈ മഴയത്തെൻ്റെ പൂച്ച കുളിക്കും. വിശക്കുണ്ടെങ്കിലേ വിളമ്പാട്ടോ, കറി റെഡിയാണ്. എനിക്ക് വിശക്കുന്നുണ്ട്. മീനിന്റെ മണം അടിച്ചിട്ടാണെങ്കിൽ സഹിക്കാൻ വയ്യ. മീൻ വറക്കണില്ലേ? ഉവ്വ, കുറച്ച് വറുത്ത് കുറച്ച് കറിയും വെച്ച് ബാക്കിയുള്ളത് അയലക്കാർക്കും കൂടെ കൊടുക്കാം. ആകെ കുറച്ച് മീനാണുള്ളത്. എന്തായാലും കുറച്ചുകൂടെ കഴിഞ്ഞോട്ടെ, അപ്പോഴേക്കും നന്നായിട്ട് വിശന്ന് പൊരിയും. അപ്പം ആ ചൂട് ചോറിൽ ആ മീൻകറി ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു പിടി പിടിച്ചാണ്ടല്ലോ സാറേ, ചുറ്റുള്ളൊന്നും കാണാൻ പറ്റൂല. എക്സ്ക്യൂസ് മീ, ആരെങ്കിലും ഒരു പാത്രം കൊണ്ടുവന്നല്ലോ. എന്തിനാ? അല്ല, ഈ വായിൽ വെള്ളം തുപ്പിക്കളയാനാ. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ വയറ് നിറഞ്ഞിട്ട് ചോറിനാൻ പറ്റത്തില്ല, അതാ. ആഹാ, അത് ശരി. ഒന്ന് വേഗം കൊണ്ടുപോയോ. ഹോയ്, വിശന്നിട്ട് കുടലറിയുന്നേ. എന്തത്ര താമസം? ഒന്ന് പെട്ടെന്ന് കൊണ്ടുപോവണേ. ഒന്ന് അടങ്ങി നിൽക്കി, ഇപ്പൊ തരും. എനിക്ക് കൊതിയെത്തി. ആ വന്നല്ലോ. അങ്ങോട്ടാണോ? എനിക്കല്ലേ? ഇവിടെ ഇവിടെ, ഞാനവിടെ താഴെ കിടപ്പുണ്ട്. ആഹാ, അടിപൊളി സ്മെല്ല്. ഇനി എനിക്ക് തന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ വയറിളകി ചാവും. അങ്ങനെ മര്യാദയ്ക്ക് വാ. ഇതൊക്കെ ആദ്യം തന്നെ തരാൻ മേലായിരുന്നോ? ആയി. അയ്യോ, എൻ്റെ അമ്മേ, ഉപ്പ് ഞാൻ ചത്തേ. എൻ്റെ അമ്മോ, എന്തൊരു ഉപ്പാണ് ഇതിന്. നീ എന്ത് പണിയാ ദൈവം കാണിച്ചത്? ദേവു, നിന്നോട് ഞാൻ ഒരു സ്പൂൺ ഉപ്പിടാനല്ലേ പറഞ്ഞത്? നീ എത്ര സ്പൂൺ ഉപ്പിട്ടത്? നീ ആ കുപ്പിപ്പാത്രം മുഴുവൻ മീൻകറിക്കകത്തോട്ട് കമത്തിയോ? ചേച്ചി പണിയാ ആട്ടിയൊക്കെ വെച്ചിട്ട് പോയാ. ഞാൻ അത്ര തന്നെ ഇട്ടിട്ടുള്ള അമ്മ. നോണ പറയല്ലേ ദേവു, നീ ഞങ്ങൾക്ക് പണി തന്നതല്ലേ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ. ഞാൻ സത്യം പറഞ്ഞത്. മാത്രമല്ല, ഞാൻ അമ്മേനോട് ചോദിച്ചിട്ടല്ലേ ഇട്ടത്. ഞാൻ നിന്നോട് ഒരു സ്പൂൺ ഇടാനല്ലേ പറഞ്ഞത്? ഞാൻ അത്ര തന്നെ ഇട്ടത്. പക്ഷെ അത് അത്ര ചെറിയ സ്പൂണൊന്നും അല്ലല്ലോ. അത്ര വലുതും അല്ല. ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം. അതെ, ഇവിടെ വേറെ എന്തെങ്കിലും അറിയിപ്പുണ്ടോ? ഒന്നുമില്ല, ഒരു അച്ചാറ് പോലും ഇല്ല. ഇനിയിപ്പോ ഞാൻ എന്ത് കൂട്ടി ചോറണം? ചേച്ചി കോളാക്കുന്നത് എനിക്ക് അറിയായിരുന്നു. ഇതാ, ഇതിട്ട് ഒരു സ്പൂണാണ് ഞാൻ ഇട്ടത്. എൻ്റെ അമ്മേ, എന്തേ? ഇതിനൊരു സ്പൂണാണോ നീ ഇട്ടത്? അതെ, അമ്മ പറഞ്ഞതല്ലേ ഇതിനകത്തുനിന്ന് ഒരു സ്പൂൺ ഇട്ടോന്ന്. ഞാൻ ഈ സ്പൂണല്ല പറഞ്ഞത്. ആ, എന്നാ ഇതിനകത്ത് ഈ സ്പൂണായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു? എനിക്കെങ്ങനെ അറിയാത്? എനിക്ക് തല ഇറങ്ങണ മാതിരി. ചുറ്റുള്ളൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ലല്ലേ. അമ്മ എന്താ ആലോചിക്കണ? എന്നാൽ ഈ സ്പൂൺ ഇതിലെങ്ങനെ വന്നു എന്നാ ഞാൻ ആലോചിക്കുന്നത്. എടേ, നീ നിന്റെ അമ്മായിപ്പന്റെ ചായയിൽ ഉപ്പിട്ട് കൊടുത്തു എന്ന് പറയുന്ന കേട്ടല്ലോ. ആ, അതും കൊള്ളാം. നീ മനഃപൂർവ്വം ഇട്ടതാണോടി? എനിക്കൊരു സംശയമുണ്ടത്. അത് ശരി, മൊബൈൽ കളിച്ചിരുന്ന അബദ്ധം പറ്റിയതാണല്ലേ. എന്തായാലും കൊള്ളാം. എടി മോളെ, നമ്മൾ എത്ര മൊബൈലിലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊരു ശ്രദ്ധ വേണം.
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞാനുണ്ടല്ലോ എത്ര മൊബൈലിലാണെങ്കിലും ശ്രദ്ധ അത് പോവില്ല. അതാണ് എൻ്റെ കഴിവ്.